ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും KM മഷ്റൂംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഫാമിൻ്റെ മുമ്പിലാണ്. എല്ലാ മഷ്റൂം കർഷകർക്കും ആവശ്യം വരുന്ന ഒരു സാധനമാണ് ഇപ്പോൾ നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മൾ പ്രതികൂല കാലാവസ്ഥയിൽ നമ്മൾ കൂണിന് തണുപ്പും ഹ്യൂമിഡിറ്റി, ഓക്സിജൻ ഇതെല്ലാം കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഹ്യൂമിഡിറ്റി നമുക്ക് ഇപ്പോൾ വളരെ കുറവാണ്. അപ്പോൾ അത് കൂട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ഡിവൈസാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അത് നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അപ്പോൾ അതിൻ്റെ പാർട്സ് റീപ്ലേസ് ചെയ്യേണ്ട ആവശ്യം വന്നപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ ഹ്യൂമിഡിറ്റി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള സാധനം. ഹ്യൂമിഡിഫയർ എന്ന് പറയും. ഇതൊരു 10 ഹെഡിൻ്റെ മൊഡ്യൂളാണ്. ഇത് അൾട്രാസോണിക് മിസ്റ്റ് മേക്കർ എന്നാണ് ഇതിൻ്റെ പേര് പറയാം. ഇതെല്ലാം സെറാമിക് ഹെഡുകളാണ്. ഇത് നമ്മൾ കറണ്ട് കൊടുത്തു കഴിയുമ്പോൾ നല്ല രീതിയിൽ വൈബ്രേറ്റ് ചെയ്യുമ്പോൾ ഇന്ന് വെള്ളം സ്മോക്കായിട്ട് നമുക്ക് വേണ്ട പാകത്തിന് ഹ്യൂമിഡിറ്റി കിട്ടാൻ പാകത്തിന് നമുക്ക് വരും. അപ്പോൾ ഇതാണ് അതിൻ്റെ പവർ സപ്ലൈ കൊടുക്കുന്നത്. ഇത് നമ്മളാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഓൾറെഡി കണക്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് ഈ വയർ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് നമുക്ക് കണക്ട് ചെയ്യാം. ഇതിൻ്റെ പൊളാരിറ്റി നോക്കിയിട്ട്, അതായത് ഇതിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. AC-യിൽ റെഡ് കൊടുക്കുക, പിന്നെ ന്യൂട്രലിൽ ബ്ലാക്ക്, പിന്നെ എർത്തിലേക്ക് ഈ ഗ്രീനും. അതിനുശേഷം പിന്നെ ഇതിൽ കൂടെയാണ് കറണ്ട് വെട്ടം വരിക. അപ്പോൾ അതിലും അവിടെ നോട്ട് ചെയ്തിട്ടുണ്ട് പോസിറ്റീവ് നെഗറ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ സാധാരണ അറിയണ പോലെ തന്നെ പോസിറ്റീവ് നെഗറ്റീവ് കണക്ട് ചെയ്യാം. ഇനി ഇത് SMBS എന്ന് വരുന്നതാണ്. ഇത് നമുക്ക് ഇതിൽ കണക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സ്ലീവ് കളയണം. അപ്പോൾ ഇതിൽ നമ്മൾ ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സാധനം വെള്ളത്തിൽ ഇറക്കി വെക്കുകയാണ്. ഇതൊന്നും ചെയ്യാതെ നേരെ വെള്ളത്തിലിടുക. ഇനി ഇതിൻ്റെ ഇത് വാട്ടർ കുറവാകുമ്പോൾ മെഷീൻ തന്നെ കട്ടാവാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമാണ്, സെൻസറാണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ട് മുകളിൽ വെള്ളം വരുന്ന രീതിയിൽ നമ്മൾ മൊത്തം വെള്ളം ഫില്ല് ചെയ്യാം. അപ്പോൾ ഇത് ഫുള്ള് മൂടത്തക്ക രീതിയിൽ വെള്ളം നിറച്ചിട്ടുണ്ടെന്നുണ്ട്. ഇതിനകത്തൊരു ഇത്രേ നടക്കേണ്ടതുള്ളൂ. ഇനി നമ്മളിത് കണക്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ നമ്മൾ ഈ 2 വയർ ഇനി കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, ഇത് ജസ്റ്റ് ട്രയൽ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് മാറ്റി വെക്കുക. നമ്മൾ പ്ലഗ് ഓണാക്കാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ ഹ്യൂമിഡിഫയർ. അപ്പോൾ ഓക്കെ, സാധനം വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്തെടുക്കണം. എന്നാലേ നമുക്ക് ഫാമിനകത്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് തൽക്കാലം നോക്കിയിട്ട്, അപ്പോൾ ഈ പാത്രത്തിനകത്താണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചതായിരുന്നു. ഇതിൽ നമ്മൾ വെള്ളം ഫില്ല് ചെയ്യണം. വെള്ളം ഫില്ല് ചെയ്യുക. ഈ സാധനം ഇതിനകത്ത് ഇറക്കി വെക്കാനുള്ളതാണ്. ഇതിങ്ങനെ ഇവിടെ ഒരു സൈഡിലിരിക്കും. പിന്നെ ഇതിലേക്ക് വെള്ളം നമുക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു കണക്ടർ വെച്ചിട്ടുണ്ട്. ഇതുവഴിയാണ് വെള്ളത്തിലേക്ക് എപ്പോഴും വന്നുകൊണ്ടിരിക്കുക, ഫുൾ ടൈം വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതിൽ വെള്ളം ഇതിങ്ങനെ ആവിയായി പോകുന്നതിനനുസരിച്ച് ഇത് വെള്ളം കുറവ് വരും. അപ്പോൾ കുറവ് വരുമ്പോൾ ആ വെള്ളം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് വെച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ ഇതിൻ്റെ വെള്ളം ഓവറായിട്ട് ഫില്ലായി പോവുകയും ചെയ്യരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ഫ്ലോട്ട് വാൾവ് കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ടത് ഇപ്പോൾ ഇതിൻ്റെ സെറ്റിങ്സ് കഴിഞ്ഞു. ഇനി നമുക്ക് വരുന്നത് മൂടിയിലാണ് സെറ്റിങ്സ്. ഈ മൂടിയിൽ നമ്മളിതിങ്ങനെ സെറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇതൊരു 4 ഇഞ്ചിൻ്റെ പൈപ്പാണ്. ഇത് 1.5 ഇഞ്ചിൻ്റെ കപ്ലിങ് നമ്മൾ MC-യിലിട്ടിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് പിന്നെ ഇവിടെ 2 ഫാനാണ് ഉണ്ടായിരുന്നത് മുന്നേ. പക്ഷേ അത് വെള്ളം നനഞ്ഞ് കംപ്ലൈൻ്റ് ആയ കാരണം ഇപ്പോൾ നമ്മൾ സെറ്റിങ്സ് മാറ്റിയിട്ട് ഒരു ഹോൾ അടച്ചിട്ട് വേറൊരു ഫാനാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ സാധാ ഒരു പൈപ്പിൻ്റെ കപ്ലിങ് വരുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ട് അതും MC-യിലിട്ടിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ വയർ ഇതാ നമ്മൾ കൂടെ കിടക്കുന്നുണ്ട്. ഈ വയർ നമുക്ക് പുറത്തൊക്കെ എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ഹോളും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്കിത് ഈ ഹോള് വഴി പുറത്തൊക്കെ എടുക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളിതിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഫാൻ. അപ്പോൾ ഇത് നമ്മളിതിങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ബാത്റൂമിലൊക്കെ വെക്കണം 4 ഇഞ്ചിൻ്റെ
AC-യിൽ പ്രവർത്തിക്കുന്ന ഫാനാണ്. അപ്പോൾ ഇത് നമ്മൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഇതിങ്ങനെ വെച്ചിരിക്കുന്നത്. ഇനി നമ്മളിത് നേരെ ഇതിൽ കണക്ട് ചെയ്ത് കൊടുക്കും. അടിയിൽ വെള്ളം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇടയ്ക്ക് ക്ലീൻ ചെയ്യേണ്ടി വരും. ഒരു 10 ദിവസം 15 ദിവസമൊക്കെ കൂടുമ്പോൾ ഇതിനകത്ത് ചളി കൂടുന്നതിനനുസരിച്ച് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അത്. ഇനി ഈ ഫാനും കൂടി നമുക്ക് ഫാനിൻ്റെ കണക്ഷൻ നേരെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് പവർ വരുന്ന കേബിളിൻ്റെ ഒക്കെ തന്നെ നമ്മൾ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ പവർ വരുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് പവർ ഇതിനുള്ളത് കിട്ടിക്കോളും. അപ്പോൾ ഇനി നമ്മളിത് ഓണാക്കി കാണിച്ചു തരാം. ഇതാണ് ഹോംമെയ്ഡ് ഹ്യൂമിഡിഫയർ. കാണുന്നുണ്ടോ? അപ്പോൾ ഇത് താഴത്ത് ഇങ്ങനെ ഹ്യൂമിഡിറ്റി അവിടെ ആ സാധനം അവിടെ പ്രവർത്തിച്ച് അതിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇത് എയർ ഉള്ളിലേക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ എയർ ഇതിൻ്റെ അകത്തേക്ക് ചെല്ലുമ്പോൾ ആ എയർ തിരിച്ച് ഇതുവഴി വരണം. അപ്പോൾ അതിവിടെയാണ് ആ സാധനം നമ്മളെ ഹ്യൂമിഡിറ്റിയും എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ ഇത്രയുള്ളൂ സാധനം. ഓക്കെ. അപ്പോൾ ഇനി നമ്മൾ ഫാമിനകത്ത് കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്യേണ്ടതാണ്. ഇപ്പം ഇത് ഇത്ര ഹൈറ്റിൽ വെക്കാൻ കാരണം ഇതിന് താഴത്ത് വെച്ചാലും മതി. പക്ഷേ താഴത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം അവിടെ നിന്ന് ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്തിട്ട് വരുമ്പോൾ അത് നേരെ ഇത് തട്ടിയിട്ട് ഇതിൻ്റെ ഇത് ഷോർട്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം അതിന് ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ ഇത്ര കയറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഫാമിനകത്ത് വെച്ചിട്ട് ഫാമിനകത്ത് മൊത്തം പുകയാക്കിയിട്ട് അതാണ്. അപ്പോൾ നമ്മൾ ഫാമിനകത്ത് ഇത് മൊത്തം സെറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ സാധനം ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തു. ഈ പൈപ്പ് ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ കപ്ലിങ്ങിലേക്ക് കണക്ട് ചെയ്ത് കൊടുത്തു. അതിനാണ് നമ്മൾ കപ്ലിങ് സെറ്റ് ചെയ്തത്. ഇനി നമുക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വരാവുന്നതാണ്. ഇത് കണക്ട് ചെയ്തു. ഇതുവഴി നേരെ ഫ്രണ്ട് മേലെ പോയിട്ട് ഒരു T വഴി 2 പൈപ്പാക്കിയിട്ട് 2 ലൈനായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് കുറച്ചും കൂടി ഹ്യൂമിഡിറ്റി എല്ലായിടത്തും സ്പ്രെഡ് ആകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കണക്ഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് 4 ഇഞ്ചിൻ്റെ ട്യൂബാണ്. ഇതുവഴിയാണ് നമ്മൾ വെള്ളം ഇതിലേക്ക് കണക്ട് ചെയ്യുന്നത്. ഇത് പുറത്ത് സ്റ്റോറേജ് ടാങ്കുണ്ട്. അതിന് വെള്ളം അതിന് നേരെ ഫിൽറ്റർ വഴി വെള്ളം ഇതിലേക്ക് എപ്പോഴും ആവശ്യത്തിന് വെള്ളം ഫില്ലായതുകൊണ്ടേയിരിക്കും. ഇപ്പോൾ നമ്മൾ മെഷീൻ ഓണാക്കിയിട്ടുണ്ട്. ഇത് നോക്കാം. സ്മോക്ക് നമ്മൾ ഫാമിനകത്ത് ഇങ്ങനെ 3 വരിയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ 2ൻ്റെ ഇടയിൽ ഇങ്ങനെ ഓരോ കോറിഡോർ പോലെ ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ 2 ഗ്യാപ്പിൽ നല്ല സ്പ്രെഡ് ആയിക്കോട്ടെ വെച്ചിട്ടാണ് 2 എൽബോ വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യുക. ഇതാണ് നമ്മുടെ ഫാമിനകത്തുള്ള ഹ്യൂമിഡിറ്റി. ഒന്നും കാണില്ല. അയ്യരെവിടെ? പാപ്പനാനിവിടെ പോവാൻ പറയുന്നുണ്ട് പാപ്പ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. കൂൺ കൃഷി ചെയ്യുന്ന എല്ലാ കർഷകർക്കും അതുപോലുള്ള കൂൺ കൃഷിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്കും തുടക്കക്കാർക്കും ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷൻ ആയിട്ടുള്ള വീഡിയോസ് ഷെയർ ചെയ്യാനും ഉദ്ദേശിക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഈ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്, ഞാൻ റിപ്ലൈ തരാം. എൻ്റെ പേഴ്സണൽ നമ്പറും ഈ ചാനലിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. പരമാവധി എല്ലാ പൂൺ കർഷകരിലേക്കും വീഡിയോ ഷെയർ ചെയ്യാൻ അപേക്ഷിക്കുന്നു. ശുഭദിനം.